emotions are replaced by action. அதான கர்மயோகம். Emotions are replaced with devotion. அதான பக்தி யோகம். அப்போ ஒருமிக்கியா மனசினே அசதோமா சத்கமய கொண்டு போயால் உபனிஷத்துக்கள் பரஞ்சிருக்கிற ஒரு வரியுண்டு, மன ஏவ மனுஷ்யாணாம் காரணம் பந்தமோக்ஷயோஹோ பந்தாய விஷயாசக்தம் முக்தம் நிர்விஷயம் ஸ்மிருதம். ஹிந்துக்களாய ஸ்திதிக்கு நீங்கள் கேட்டுட்டுண்டாவில்ல, மன ஏவ மனுஷ்யாணாம் காரணம் பந்தமோக்ஷயோஹோ, நம்ம ஏது விதத்திலுள்ள பந்தத்தினும் பந்தனத்தினும் பந்தமோசனத்தினும் காரணம் மனசான, அட்ராக்ஷனும் அவர்ஷனும் காரணம், துக்கத்தினும் சந்தோஷத்தினும் காரணம், வேதனைக்கும் சுகத்தினும் காரணம், பயத்தினும் தேசியத்தினும் வாசிக்கும் பகக்கும் வித்வேஷத்தினும் தயக்கும் சந்திருப்திக்கும் சாரிதார்த்தியத்தினும் பகுமானத்தினும் எல்லாம் காரணம் மனசான. ஆ மனசினை மாற்றான பாரதீயர் பாகவதம் என்ற கிரந்தம் எழுதியது. ஆ பாகவதம் என்ற கிரந்தத்தில் அனவதி அனவதி கதகள் உண்டு. அதினே குறித்து நான் நீங்களோடு விவரிச்சால் நீங்கள் பரையும் தன்னேக்காள் கூடுதல் கேட்டவரா ஞங்கள். அதி அடுத்தது வல்லதும் பரையானுண்டெங்கி பண்ணா மதி, பாகவதம் பரையண்ட. நீங்கள் அது கேட்டவரான்னு ஞான் பரையன் காரணம் எந்த, நீங்கள முகம் நோக்கியால் இவடந்து நோக்கியால் அறியாம், பாகவதம் ஒக்கே நம்ம பச்ச மலையாளத்தில் ஒரு பதப்பிரயோகம் உண்டு, புல்லு போல பரையான். பாகவதம் ஒக்கே புல்லு போல பரையான். பச்ச மலையாளம் பச்ச மலையாளம் என்று பண்ணால் மலப்புறத்தை மலையாளம் அல்ல, இந்த அர்த்தம் சிம்பிள் மலையாளம். அதுல ஆ பாகவதம் அறியாவடுத்து ஞான் பாகவதம் எங்கனையா விவரிக்க, அதுகொண்டு பாகவதத்தில் நின்று வேதத்திலேக்கு என்ன விஷயம் வரும்போ பாகவதம் தொடாதிக்க பற்றியல்லோ, ஸ்டார்டிங் போயிண்ட் அதுல்லே விசிலடிக்கிறது. ஆ பாகவதத்தில் பிரஹ்லாதன் கதையுண்டு, எந்த மனசிலக்கி நம்ம பிரஹ்லாதன் கத விவரிக்கும்போ நரசிம்ஹமூர்த்தியுடைய அவதாரம் வரும்போ சுக்கு காப்பி உண்டாக்கி பானகம் உண்டாக்கி கழிக்கணும்னு மனசிலக்கி. அது எவடையா பண்ணிருக்கே பாகவதத்தில் சுக்கு காப்பியோ பானகோ பண்ணதாய்ட்டு ஞாபக கண்டிப்பில்லான எந்த ஓர்ம. அது வேண்டல்ல, பட்சே அது மனசிலக்கேண்ட ஒரு வலிய அவஸ்தை வலிய வஸ்துதையில்லே. எந்த மனசிலக்கி, அச்சன் திண்ம செய்தாலும் அச்சன் எத்திமானாங்கிலும் அச்சன் ஒரு ராஷ்ட்ரத்தின் பரணாதிகாரி ஆனிலும் அச்சன் திண்மையா செய்யுனெகில் தர்மத்தின் நிரக்காத்ததான செய்யுனெகில் அச்சன் சத்யத்தின் தர்மத்தின் நீதியுடையும் நியாயத்தின் இடக்கான வாழோங்கெகில் தர்மபோதம் உள்ள மன மகன் அது அனுசரிக்கேண்ட ஆவசியமில்ல. மாதேவோபவா பிதேவோபவா என்வேதாஸ்வேதர உபனிஷத்து பல உபனிஷத்துக்களும் பரையுபோல் அச்சன் ஈஸ்வர துல்லியனாணில் போலும் அதர்மம் அநீதி அநியாயம் அக்கிரமம் நடத்தும்போல் அதினெதிரே நிற்கேண்டது மகன் உத்தரவாதித்வம். ஆ மகன் அதினெதிரே நிற்கும்போல் ஆ மகன் அனுபவிக்கேண்டி வரும் ஏது துக்கவும் பிரகிருதி இரேஸ் ஆஃப் ஈயும். பிரகிருதியான பிரஹ்லாதனை புரொட்டக்ட் செய்தது. ஆலோசிச்சு நோக்க எத்திர கம்பீரமாய்ட்டு த்ருவன் கத. சுநீதி த்ருவனோடு பண்ணு, மகனே அச்சன் மடியில் இருக்கல் அல்ல ஜீவித லட்சியம், அதினப்புறத்தேக்கு சிந்திக்க. எந்த ரச சுருஜி ஆ குட்டியே அச்சன் மடியில் இருக்கிறதில் விலக்கியப்போ
അമ്മ സമാധാനപൂർവം മകനോട് പറഞ്ഞു, ചെറിയ കാര്യത്തിന് വേണ്ടി ശ്രമിക്കാതെ അതിനേക്കാൾ വലിയ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുക. നമുക്ക് ജീവിതത്തിൽ പകർത്താവുന്ന ഒന്നല്ലേ അത്? പ്രഹ്ലാദന്റെ നിശ്ചയദാർഢ്യം, ധ്രുവന്റെ പരമമായ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം, അതുപോലെ അറിവിന്റെ മൂർത്തിമത് ഭാവമായ ജഡഭരതന്റെ ഗ്രൗണ്ട് ലെവലിലേക്കുള്ള എളിമ. എത്ര സിമ്പിളായിട്ടാ ജഡഭരതൻ ജീവിതത്തെ അഭിമുഖീകരിച്ചത്! അച്ച മലയാളത്തിൽ പറഞ്ഞാൽ, ഒന്നാം ക്ലാസ്സിൽ നമ്മൾ പറയാറില്ലേ ആദ്യം പഠിച്ച വാക്ക് ഏതാണ്? ഒന്നാം ക്ലാസ്സില് തറ, അത് നമ്മുടെ ലെവല്. അത് മറക്കാതിരിക്കാൻ പറ. അപ്പോ തറ ആണെന്ന് പറ. അപ്പൊ ശരിക്ക് ആ ഒരു ലെവലിലേക്ക് അറിവിന്റെ മൂർത്തിമത് ഭാവമായ ഭരതന് ജഡഭരതന് ഇറങ്ങാൻ സാധിക്കാം. അതൊരു കഥയാണെന്ന് വിചാരിക്കാം. ആ കഥ നമുക്ക് ബാധകല്ലേ? അത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പ്രാചീന ബർഹിസ് ഒത്തിരി മൃഗങ്ങളെ യാഗം ചെയ്ത് സ്വർണം സ്വർഗം പ്രതീക്ഷിച്ചു. എന്തു പറ്റി? അവസാനം നാരദ മഹർഷി വന്ന് കാണിച്ചു തന്നു, ഹേ രാജാവേ, അങ്ങ് ഈ ജീവിതം അവസാനിപ്പിച്ച് തിരിച്ചു പോകുമ്പോ അങ്ങയോട് പകരം വീട്ടാൻ അങ്ങ് യാഗം ചെയ്ത പശുക്കളെല്ലാം അവിടെ കാത്തു നിൽക്കുന്നു. ഞാൻ ഇത്രയും വലിയ സദസ്സിനോട് വെറുതെ ഒന്ന് ചോദിക്കാം, നിങ്ങൾ എത്ര പശുവിനെയും എരുമയെയും പോത്തിനെയും ആടിനെയും തിന്നിട്ടുണ്ട്? ആ തിന്നിട്ടുണ്ടെങ്കിൽ യാഗം പോലെ തന്നെയല്ലേ ഇത്? ജോർജ് ബെർണാർഡ് ഷാ പറഞ്ഞതുപോലെ, ഐ ഡു നോട്ട് വാണ്ട് ടു സീ ദാറ്റ് മൈ സ്റ്റൊമക് ഈസ് മെയ്ഡ് ആസ് ദ ബറിയൽ ഗ്രൗണ്ട് ഓഫ് ഡെഡ് ബോഡീസ്. എന്റെ ആമാശയം ശവശരീരങ്ങളുടെ ബറിയൽ ഗ്രൗണ്ട്, ശ്മശാനമാക്കാൻ എനിക്ക് താല്പര്യമില്ല. ആ പ്രാചീന ബർഹിസിന്റെ കഥയിലൂടെ ആയിരക്കണക്കിന് ജന്തുക്കളുടെ കഴുത്തറക്കുമ്പോൾ അതനുഭവിച്ച വേദന, അതിന്റെ ചോരയും ഇറച്ചിയും തിന്നുന്ന നമുക്കും ബാധകല്ലേ ഇത്? അത് യാഗത്തിൽ കൊല്ലുന്നത് പോലെ അല്ലേ ഇത്? അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കി? ഡെഡ് ബോഡി കഴിക്കുന്നത് ഒഴിവാക്കണം എന്ന് മനസ്സിലാക്കിയോ? അത് നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാ ചിലരുടെ കൈകൊണ്ടുള്ള ആക്ഷനിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, ശ്രീശുഖ ബ്രഹ്മർഷി ഭാഗവതം എഴുതിയത് പരീക്ഷത്തിന് വേണ്ടി മാത്രമല്ല. ആ പരീക്ഷത്തിന് വേണ്ടി മാത്രമായിരുന്നെങ്കിൽ ഭാഗവതം ഇന്ന് ഇവിടെ വായിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയത് അഥവാ നമ്മൾ മനസ്സിലാക്കിയത് മറ്റുള്ളവർക്കും കൂടി കൊടുക്കണ്ടേ? അങ്ങനെയല്ലേ നമുക്ക് സാധിക്കാം? അംബരീഷൻ ഒരു സാധാരണ രാജാവ്, സാധാരണ രാജാവ്. ദുർവാസാവ് വലിയ സിദ്ധിയുള്ള മനുഷ്യൻ. ആ സിദ്ധിയുള്ള ഋഷിവര്യന് മൂക്കിന്റെ തുമ്പത്താ ദേഷ്യം. എന്ത് പറ്റിയെന്നിട്ട്? ഭാഗവതത്തിലെ കഥ പ്രകാരം അംബരീഷനെ വെല്ലുവിളിക്കാൻ, അവഹേളിക്കാൻ, അപകീർത്തിപ്പെടുത്താൻ, പകരം വീട്ടാൻ ദുർവാസാവ് തന്റെ ജടയെടുത്ത് നിലത്തടിച്ച് ഏതൊക്കെയോ ഭൂതോ പ്രേതോ MLA ഏതൊക്കെയോ വന്നു എന്നാ കേട്ടത്. ഏത് വന്നാലും വന്നില്ലെങ്കിലും അവസാനം ഓടിയത് അംബരീഷനല്ല, ഓടേണ്ടി വന്നത് ദുർവാസാവിന്. എവിടേക്ക് പോയി? ബാക്കിയുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ, ബ്രഹ്മലോകത്തിലേക്കോ ശിവലോകത്തിലേക്കോ വിഷ്ണു ലോകത്തിലേക്കോ കൈലാസത്തിലേക്ക് പോയി എന്നാ പറഞ്ഞ. ഞാൻ പോയപ്പോ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ദുർവാസാവിന് അവിടം വരെ ഓടിയെത്താൻ പറ്റില്ല. അപ്പോ നമ്മൾ അവിടെ നിന്നൊന്ന് മനസ്സിലാക്കണ്ടേ, എത്ര സിദ്ധനാണെങ്കിലും എത്ര വലിയവനാണെങ്കിലും എത്ര പ്രഗത്ഭനാണെങ്കിലും എത്ര അറിവുള്ളവനാണെങ്കിലും ജ്ഞാനവൃദ്ധനോ വയോവൃദ്ധനോ ഏത് വൃദ്ധനാണെങ്കിലും ആ വൃദ്ധൻ ഉണ്ടായിരിക്കേണ്ട മെച്യൂരിറ്റി, പക്വത ഇല്ലാതെ ഇമോഷൻ, വികാരത്തിന്റെ പുറത്ത് പ്രതികരിക്കുകയാണെങ്കിൽ
അവരും ഓടേണ്ടി വരുന്നല്ലേ. അതിൽ നിന്ന് പഠിക്കുക, ഗജേന്ദ്ര മോക്ഷത്തിൽ നിന്ന് എന്ത് പഠിച്ചു? ജീവിതത്തില് പ്രവർത്തിക്കാൻ സാധിക്കുന്നതിന്റെ അവസാനത്തെ ബിന്ദു വരെ പ്രവർത്തിക്കണം. ആ ആന ആ മുതലയിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തു. അവസാനം തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന അവസ്ഥ എത്തിയപ്പോൾ ഒരു താമരയെടുത്ത് ഈശ്വരനെ സമർപ്പിച്ചു. ആ കഥ ആന അത് ചെയ്തോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷെ ആ കഥയിൽ ഒരു വലിയ സന്ദേശമുണ്ട്, ജീവിതഗന്ധിയായ സന്ദേശം. ഞാനും നിങ്ങളും തളരുമ്പോൾ, തകരുമ്പോൾ, വരളുമ്പോൾ മനസ്സിനെ ഉയർത്താൻ അൺകണ്ടീഷണൽ ഡിവോഷൻ. അതുകൊണ്ട് മനസ്സിനെ ദുഃഖത്തിൽ നിന്ന് മാറ്റാൻ സാധിക്കും എന്ന് ഗജേന്ദ്രനിൽ നിന്ന് പഠിക്കണം. അതല്ലേ പഠിക്കേണ്ടത്? നിങ്ങൾക്കറിയാം, കപിലന്റെ അമ്മ ദേവഹൂതിക്ക് 80 വയസ്സായി. എനിക്ക് നേരിട്ട് പരിചയമുള്ള ആളാ. ദേവഹൂതി മകനെ വിളിച്ച് എന്താ പറഞ്ഞത്? മകനെ, എനിക്ക് സാംഖ്യയോഗം പഠിക്കണം. ഇതിനകത്തുള്ള കുറച്ച് പ്രായമായവരോട്, 60, 62, 63 വയസ്സായവരോട് ചോദിക്കുക, അമ്മ അല്ലെങ്കിൽ സാറ് ഭഗവത്ഗീത വായിച്ചിട്ടുണ്ടോ? അപ്പൊ അവരെന്താ എന്നോട് പറയുക? ഗോപാലകൃഷ്ണ, കുഴി കാലിലേക്ക് നീട്ടിയിരിക്കുക, ഇനി എന്തോ ഒന്ന് ഭഗവത്ഗീത തീരാറായില്ലേ, സൂര്യൻ അസ്തമിക്കാറായി. ദേവഹൂതിക്ക് 80, ഈ അമ്മച്ചിക്ക് 60 ആയുള്ളൂ. അത് ഈ ഇന്ദുലേഖ തേച്ച്, ധാത്രി ഹേലം തേച്ച്, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനത്തിൽ നിന്ന് മാല മേടിച്ചിട്ട് അമ്മച്ചി പുറത്തു പോകുമ്പോ ഫാന്റാസ്റ്റിക്കാ, ഭഗവത്ഗീതയുടെ കാര്യം വരുമ്പോ സൂര്യൻ അസ്തമിക്കാറായി. അതല്ലേ സത്യം? അപ്പൊ ആ ദേവഹൂതിയിൽ നിന്ന് എന്ത് പഠിച്ചു? മകനായ കപിലന്റെ അടുത്ത് അമ്മ പറഞ്ഞു, എത്ര വയസ്സായി, എത്ര ആരോഗ്യമുണ്ട്, അതൊന്നുമല്ല പോയിന്റ്, ആ പാഷൻ ഉണ്ടോ, ഇച്ഛാശക്തി ഉണ്ടോ പഠിക്കാൻ? പഠിക്കാൻ സാധിക്കണം. അമ്മ മകനോട് പറഞ്ഞത് കഥ പറഞ്ഞു തരാനല്ല, സാംഖ്യയോഗം പറഞ്ഞു തരാൻ. എന്താ സാംഖ്യയോഗം? 21 എന്ന നമ്പറാണ് സംഖ്യ. പഞ്ചഭൂതം, പഞ്ചപ്രാണൻ, പഞ്ചജ്ഞാനേന്ദ്രിയം, പഞ്ചകർമ്മേന്ദ്രിയം പ്ലസ് മനസ്സ്. 5 + 5 + 5 + 5 + 1 പഞ്ചഭൂതം, പഞ്ചപ്രാണൻ, പഞ്ചകർമ്മേന്ദ്രിയം, പഞ്ചജ്ഞാനേന്ദ്രിയം പ്ലസ് മനസ്സ്. മോസ്റ്റ് കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റാ. അതെങ്ങാനും അടുത്ത വർഷം എന്നോട് ഇവിടെ വിവരിക്കാൻ പറഞ്ഞാൽ ഉറപ്പാ കട്ടൻ കാപ്പി എല്ലാവരുടെയും കയ്യിലുണ്ടെങ്കിലേ വിവരിക്കുള്ളൂ എന്ന് ഞാൻ പറയും, അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങും. ഉറപ്പാ അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ് അമ്മ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് പഠിപ്പിക്കാൻ പറഞ്ഞത്. എവിടെയുണ്ട് ഇച്ഛാശക്തി എന്ന് ആലോചിച്ച് നോക്കാം. അത് പഠിപ്പിച്ചു കഴിഞ്ഞപ്പോ മകനോട് പറഞ്ഞു യോഗശാസ്ത്ര പഠിപ്പിക്കാൻ, അത് കഴിഞ്ഞപ്പോ വൈശേഷികം പഠിപ്പിക്കാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് ന്യായം പഠിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഓരോന്നും ഓരോന്നും പഠിപ്പിക്കാൻ പറഞ്ഞു. ഞാനും നിങ്ങളും എന്തായിരുന്നു മനസ്സിലാക്കേണ്ടിയിരുന്നത്? ഭാഗവതത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരുന്നത്, പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പ്രായം ഒരു പ്രശ്നമല്ല, മനസ്സിന്റെ ഇച്ഛാശക്തിയാണ് അതിന് ക്രൈറ്റീരിയ. അപ്പൊ ഭാഗവതത്തിലെ കുറേ കഥകള്, ഇനിയുണ്ട കഥകള്, ഞാനതൊന്നും പറയേണ്ട കാര്യമില്ല. ശ്രീകൃഷ്ണനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഭൂമാനന്ദ സ്വാമി ശ്രീകൃഷ്ണനെ പോലെ ആയിപ്പോ. അപ്പൊ യഥാർത്ഥത്തില് ശ്രീകൃഷ്ണനെ കുറിച്ച് എന്ത് മനസ്സിലാക്കി? ഞാനും നിങ്ങളുമൊക്കെ ഭൂമിയിൽ ജന്മമെടുത്തതിന് ശേഷമാണ് അമ്മയ്ക്കും അച്ഛനും പ്രശ്നം ഉണ്ടാക്കിയത്. ശ്രീകൃഷ്ണൻ മാത്രമാണ് ജനിക്കുന്നതിന് 16 മുമ്പ് മുതൽക്ക് തന്നെ അമ്മയ്ക്കും അച്ഛനും പ്രശ്നം ഉണ്ടാക്കിയ പാർട്ടി. അറിയാവോ അത്? അല്ലേ, ദേവകിയും വസുദേവരും കംസന്റെ രഥത്തിൽ വരുമ്പോ അശരീരി കേട്ടു, ഇവൾക്ക് ജനിക്കുന്ന 8-ാമത്തെ കുട്ടി നിന്റെ അന്തകനാവും
കംസ എന്ന് പറഞ്ഞപ്പോ ഒരു കുട്ടി ഉണ്ടാവാൻ രണ്ടു വർഷം എടുത്താൽ എട്ട് കുട്ടികൾ ഉണ്ടാവാൻ എത്ര വർഷം എടുക്കും? 16. അപ്പോ അന്ന് മുതൽക്ക് ഇവർ ജയിലിൽ കിടക്കാൻ കാരണം എന്താ? 16 വർഷത്തിന് ശേഷം ഉണ്ടാവാൻ പോകുന്ന പാർട്ടിയെ പേടിച്ചിട്ടാണ് ജയിലിൽ കിടന്നത്. ഞാൻ പറഞ്ഞ സത്യമല്ലേ? നമ്മളൊക്കെ ജനിച്ചതിന് ശേഷമാണ് അച്ഛനും അമ്മയ്ക്കും പ്രോബ്ലം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പാർട്ടി മാത്രം ജനിക്കുന്നതിന് എത്രയോ മുമ്പ് ഉണ്ടാക്കി. എന്നിട്ടും ശ്രീകൃഷ്ണൻ കരഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും? ശ്രീകൃഷ്ണൻ കരഞ്ഞിട്ടില്ല. ശ്രീകൃഷ്ണനും കരഞ്ഞിട്ടും ഇല്ല, ചിരിച്ചിട്ടും ഇല്ല. വേദവ്യാസനും കരഞ്ഞിട്ടും ഇല്ല, ചിരിച്ചിട്ടും ഇല്ല. ഡോക്ടർ മൻമോഹൻ സിംഗും കരഞ്ഞിട്ടും ഇല്ല, ചിരിച്ചിട്ടും ഇല്ല. ഇങ്ങനെ മൂന്ന് പേരാണ് ഇന്ത്യയുടെ പ്രതിനിധികളായിട്ടുള്ളത്. മൂന്ന് പേരും ചിരിച്ചിട്ടും ഇല്ല, കരഞ്ഞിട്ടും ഇല്ല. ഇപ്പൊ ഭാഗവതത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് മനസ്സിലാക്കി? ജീവിത യാഥാർത്ഥ്യങ്ങളുള്ള കഥകള്, ഓരോ കഥയിലും ഓരോ സന്ദേശമുണ്ട്. ഞാൻ കുറച്ചു മുമ്പ് നിങ്ങളോട് പറഞ്ഞല്ലോ ഇല്ലേ, ഭാരതം എന്ന രാഷ്ട്രം ഭൂമുഖത്ത് നിലനിൽക്കാൻ കാരണം ബാഹ്യമായ നന്മകൾക്ക് ഭാരതം എത്ര പ്രാധാന്യം കൊടുത്തിരുന്നുവോ അത്ര തന്നെ പ്രാധാന്യം ആന്തരികമായ നന്മയ്ക്കും കൊടുത്തിരുന്നു. ആന്തരികമായ നന്മയ്ക്ക് വേണ്ടി മനസ്സിനെ തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, ദ മൈൻഡ് ഷുഡ് ഗെറ്റ് കൺവേർട്ടഡ് ഫ്രം ബാഡ് മൈൻഡ് ടു ഗുഡ് മൈൻഡ്, ഗുഡ് മൈൻഡ് ടു ബെറ്റർ മൈൻഡ്, ബെറ്റർ മൈൻഡ് നിയറർ ടു ദി ബെസ്റ്റ് മൈൻഡ്. ബെസ്റ്റ് മൈൻഡ് ആവില്ല. എന്താ കാരണം? ആഫ്റ്റർ ഓൾ നമ്മൾ മനുഷ്യരാണ് എന്ന പദപ്രയോഗം തെറ്റ്. ബിഫോർ ഓൾ നമ്മൾ മനുഷ്യരാണ്. ആഫ്റ്റർ ഓൾ മനുഷ്യരല്ല, ബിഫോർ ഓൾ നമ്മൾ മനുഷ്യരാണ്. അതുകൊണ്ട് ബെസ്റ്റ് മൈൻഡ് സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലേക്ക് എത്തില്ല. സോ ബാഡ് മൈൻഡ് ഷുഡ് ബി കൺവേർട്ടഡ് ടു ഗുഡ് മൈൻഡ്, ഗുഡ് മൈൻഡ് ഷുഡ് ബി കൺവേർട്ടഡ് ടു ബെറ്റർ മൈൻഡ്, ബെറ്റർ മൈൻഡ് ഷുഡ് ബി കൺവേർട്ടഡ് നിയറർ ടു ദി ബെസ്റ്റ് മൈൻഡ്. ദ മൈൻഡ് ഷുഡ് ബി കൺവേർട്ടഡ് ഫ്രം ബാഡ് ടു ഗുഡ്, ഫ്രം യെസ്റ്റർഡേ ടു ടുഡേ, ഫ്രം ടുഡേ ടു ടുമാറോ, ഫ്രം ടുമാറോ ടു ഡേ ആഫ്റ്റർ ടുമാറോ. ഇന്നലത്തേതിൽ നിന്ന് എന്റെ മനസ്സ് ഇന്നത്തേക്ക് കുറെ കൂടി നന്മ നിറഞ്ഞതാക്കുക, ഇന്നത്തേതിൽ നിന്ന് എന്റെ മനസ്സ് കുറെ കൂടി നാളത്തേക്ക് നന്മ നിറഞ്ഞതാക്കുക, മറ്റന്നാളത്തേക്ക് കുറെ കൂടി നന്മ നിറഞ്ഞതാക്കുക. അങ്ങനെ നന്മ നിറഞ്ഞതാക്കിയാൽ ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞൊരു വരിയുണ്ട്, പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ. കേട്ടിട്ടിരിക്കാൻ സാധ്യതയില്ല. കേട്ടിട്ടില്ലേ? ചിരിച്ച മുഖം എന്ത് രസ! ചിരിച്ചുകൊണ്ടുള്ളൊരു മുഖമുണ്ടെങ്കിൽ മനസ്സിനകത്ത് ഉണ്ടാകുന്ന ഏത് നെഗറ്റീവുകളെയും ഇറൈസ് ഓഫ് ചെയ്യാൻ സാധിക്കും. ആ മുഖമാണ് കേരളീയർക്ക് ഇന്നില്ലാത്തത്. ആ മുഖം ഉണ്ടാക്കാൻ അത്രയും വലിയൊരു പ്രശ്നമൊന്നും ഇല്ല. പലരുടെയും മുഖം കണ്ട ഞാൻ കാണുമ്പോ എനിക്ക് തോന്നാറുണ്ട്, ചീഞ്ഞ തണ്ണീർമത്തൻ മാതിരിയാ, എന്തിനാ ഇങ്ങനെ വെക്കുന്നത്, ഭൂമി കറങ്ങുന്നത് എന്റെ തലേ കൂടിയാന്നാ ചിലരുടെയൊക്കെ ധാരണ. എന്തിനാത്? ഒരു കാര്യം ഉറപ്പാ, കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ ദിവസം നിങ്ങൾ ആരും ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല, അടുത്ത നൂറ്റാണ്ടിൽ ഈ ദിവസവും നിങ്ങൾ ആരും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പടുത്തതും പറ്റിച്ചെടുത്തതും തട്ടിപ്പറിച്ചതും തിരിച്ചു പോകുമ്പോ കൊണ്ടുപോവില്ല. പിന്നെ എന്തോന്നിനാ ഇത്രയധികം വിഷമം? അതുകൊണ്ട് ഭാഗവതത്തിലെ കഥകള് ഓരോന്നും കേൾക്കുമ്പോ എന്റെ മുമ്പിലുള്ള കുടുംബാംഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കഥകളിൽ ഒതുങ്ങി നിൽക്കല്ലേ, കഥകളിൽ നിന്ന് സന്ദേശങ്ങളിലേക്ക് കടക്കാം. ആ കഥകളിൽ നിന്ന് ജീവിതഗന്ധി ആയിട്ടുള്ളത് പഠിച്ച് മറ്റുള്ളവരെ കേൾപ്പിക്കുക. യു ആർ ലേണിംഗ് നോട്ട് ഫോർ യുവർ സെൽഫ്, ഫോർ ടീച്ചിങ്. ഞാൻ ചിലപ്പോ പറയാറുണ്ട്, ലിസണിങ് വാച്ചിങ് ഡിസ്കസിങ് തിങ്കിങ് ആൻഡ് ദെൻ പ്രാക്ടീസിങ്. ഇംഗ്ലീഷ് കൂടുതലാവുന്നുണ്ടോ? ലിസണിങ് വാച്ചിങ് ഡിസ്കസിങ് തിങ്കിങ് ആൻഡ് ദെൻ പ്രാക്ടീസിങ്. അടുത്ത സ്റ്റെപ്പ് ലിസണിങ് ആൻഡ് മേക്കിംഗ് അതേഴ്സ് ലിസണിങ്, വാച്ചിങ് ആൻഡ് മേക്കിംഗ് അതേഴ്സ് വാച്ചിങ്, ഡിസ്കസിങ് ആൻഡ് മേക്കിംഗ് അതേഴ്സ് ഡിസ്കസിങ്, തിങ്കിങ് ആൻഡ് മേക്കിംഗ് അതേഴ്സ് തിങ്കിങ് പ്ലസ് പ്രാക്ടീസിങ് ആൻഡ് മേക്കിംഗ് അതേഴ്സ് പ്രാക്ടീസിങ്. ബുദ്ധിമുട്ടുണ്ടോ മനസ്സിലാക്കാൻ? എന്ത് സിമ്പിളാ! ജീവിതത്തിൽ ഇത്രയും പേര് ഈ ഹാളിനകത്ത്
ഇരിക്കുന്ന ഇത്രയും പേര് നമ്മുടെ പൈതൃകത്തിന്റെ കുറച്ച് കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ ഗോപാലകൃഷ്ണൻ വാക്കു പറയുന്നു, അടിമുടി സമൂഹം മാറും. ഇപ്പൊ തന്നെ മാറുന്നുണ്ട്. അസാധാരണമാം വിധത്തില് മാറ്റമുണ്ട് സമൂഹത്തില്. ആ സമൂഹത്തിന് കാരണമാരാ? ഒരു ഗോപാലകൃഷ്ണോ, ഒരു ഉദിച്ചൈതന്യോ, ഒരു ഭൂമാനന്ദ സ്വാമിയോ, അല്ലെങ്കിൽ ഒരു സന്ദീപ് ചൈതന്യയോ, അശേഷാനന്ദ സ്വാമിയോ മാത്രമല്ല, അവര് പറയുന്നത് കേട്ട് കേട്ടവര് കേട്ടവര് കേൾക്കാത്തവർക്ക് എത്തിക്കുന്നതിന്റെ മഹാ യജ്ഞത്തിന്റെ ഭാഗമാണ് സമൂഹത്തിൽ മാറ്റമുണ്ടായത്. ആ യജ്ഞത്തിന്റെ ഭാഗമാണ് നിങ്ങളും അനുവർത്തിക്കേണ്ടത്. ഒന്നുകൂടി പറയാം, ലിസണിങ് ആൻഡ് മേക്കിംഗ് അതേഴ്സ്, ലിസണിങ് വാച്ചിങ് ആൻഡ് മേക്കിംഗ് അതേഴ്സ്, വാച്ചിങ് ഡിസ്കസിംഗ് ആൻഡ് മേക്കിംഗ് അതേഴ്സ്, ഡിസ്കസിംഗ് തിങ്കിങ് ആൻഡ് മേക്കിംഗ് അതേഴ്സ് തിങ്കിങ് പ്ലസ് പ്രാക്ടീസിങ് ആൻഡ് മേക്കിംഗ് അതേഴ്സ് പ്രാക്ടീസിങ്. ഈ കഥകളുടെ ലെവലില് മാത്രം നിൽക്കരുത്, അടുത്ത ലെവലിലേക്ക് ഉയരണം. അത് മഹാഭാരതത്തിന്റെ ലെവല്. പുരാണങ്ങളിൽ നിന്ന് രണ്ടാമത്തെ ലെവല് മഹാഭാരതം. 125,000 ശ്ലോകങ്ങളുള്ള മഹാഭാരതത്തില് 40% പട്ട കഥകളാ ഉള്ളത്. 60% പാണ്ഡവരുടെയും കൗരവരുടെയും അവരുടെ കൂട്ടത്തിലുള്ളവരുടെയും ജീവിതാനുഭവങ്ങളും. കുറച്ചു മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞു, മനസ്സിൽ മാറ്റം വരുത്താൻ ജീവിതഗന്ധിയായ കഥകൾ കേൾക്കണം, ജീവിതഗന്ധിയായ അനുഭവങ്ങൾ കേൾക്കണം, ജീവിതഗന്ധിയായ സന്ദേശങ്ങൾ കേൾക്കണം, ജീവിത സത്യങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പൊ